ഹായ്, വെൽക്കം ടു എൻ എസ് ഓംലി ക്യുസീൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മിൽക്ക് മെയ്ഡ് ആണ്. ഒരു റിക്വസ്റ്റഡ് വീഡിയോ ആണ്. അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ടി 2 കപ്പ് പാല് ഞാൻ എടുത്തിട്ടുണ്ട്. ഫുൾ ഫാറ്റ് മിൽക്കാണ് എടുത്തിട്ടുള്ളത്. അതൊരു 1/2 ലിറ്റർ പാലുണ്ട്. ഇത് ഞാൻ അളന്ന് നോക്കുമ്പോൾ നിങ്ങൾക്ക് എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ 2 കപ്പിലാക്കി വെച്ചിട്ടുള്ളത്, അളവ് കറക്റ്റ് മനസ്സിലാക്കാൻ വേണ്ടി. ഇനി അതിലേക്ക് 1/4 കപ്പ്, ഈ ചെറിയ കപ്പാണ്, ഈ കപ്പിൽ 1/4 കപ്പ് പഞ്ചസാര. ഇത് ബ്രൗൺ ഷുഗർ, ഞങ്ങൾ അങ്ങനെ ഷുഗർ യൂസ് ചെയ്യാറില്ല, അതുകൊണ്ട് ബ്രൗൺ ഷുഗർ ആണ് ഇവിടെ മേടിച്ച് വെച്ചിട്ടുള്ളത്. വൈറ്റ് ഷുഗർ ഇല്ല. നിങ്ങൾ സാധാ ഷുഗർ നമ്മൾ പഞ്ചസാര ഇട്ടാൽ മതി. നമ്മുടെ പാല് ഇതിലേക്ക്, 1 അടി കട്ടിയുള്ള നോൺ സ്റ്റിക്കിൻ്റെ പാനാണ് ഞാൻ എടുത്തുള്ളത്, അതിലേക്ക് നമ്മുടെ പാൽ ഒഴിച്ചു കൊടുക്കാം. ഇനി തീ കത്തിച്ച് നമുക്ക് ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. ഈ പാലിന് നമുക്ക് ചെറിയ തീയിലിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പം നമ്മുടെ പാല് നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഞാനിതിലേക്ക് നമ്മളെടുത്ത് വെച്ച പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇത് അളന്ന് നോക്കിയപ്പോൾ 1/8 ടേബിൾ സ്പൂൺ ഉണ്ട് പഞ്ചസാര. അതിലേക്ക് ഇട്ട് കൊടുത്തു നന്നായിട്ട് തിളക്കാം. ചെറിയ തീയിലായിരിക്കണേ, ഇപ്പോൾ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അത് ചെറിയ തീയിലിട്ട് മീഡിയം ടു ലോ മിക്സ് ചെയ്ത് ചെറുതാക്കി മാറ്റി മാറ്റി നമ്മൾ തീ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണം. അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തെ സ്ഥിതിയാണത്. ഒന്ന് ചെറുതായിട്ട് വറ്റിയിട്ടുണ്ട്. ഇനിയും 1-10 മിനിറ്റും കൂടി പിടിക്കും. ഇതുപോലെ ഇളക്കി ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കും. നോൺ സ്റ്റിക്ക് പാത്രം ആയതുകൊണ്ട് ഇടക്കിടക്ക് ഇളക്കിയാൽ മതി. എന്നാലും ഈ അരികത്ത് പറ്റി പിടിച്ചേക്കണമൊക്കെ ഇതിലേക്ക് തന്നെ ആക്കി കൊടുക്കാം. ഏറ്റവും ഇങ്ങനത്തെ ബബിൾസ് വന്നു തുടങ്ങിയുണ്ട് വേഗനില്. അപ്പോൾ ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. നമ്മൾ ഈ മിൽക്ക് മെയ്ഡൊക്കെ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ആ തിക്കാവുന്ന വരെ കാത്തു നിൽക്കരുത്. അതിന് മുന്നേ നമ്മൾ തീ ഓഫ് ചെയ്യണം. കാരണം ഇത് ചൂടാറിയിട്ട് ഒന്ന് കട്ടയാവും. അപ്പോൾ അത് നമ്മൾ കറക്റ്റ് തിക്ക് അപ്പം കിട്ടും. ഇപ്പോൾ നമ്മൾ ലൂസായിരിക്കുകയാണെന്ന് വിചാരിച്ചാലും ആ സമയമാകുമ്പോൾ കറക്റ്റാവും. ഒന്ന് തണുത്ത് കഴിയുമ്പോൾ നമ്മൾ ഇത് കറക്റ്റ് കൺസിസ്റ്റൻസി ആവും. ചെറിയ ചെറിയ ബബിൾസ് ഇങ്ങനെ വന്നു ഫ്ലെയിമിലാക്കുക. ഈ സമയത്ത് ലോ ഫ്ലെയിമിലാക്കുക. ഇനി ഏകദേശം നമ്മുടേത് ആയിണ്ട്, തീ ഓഫ് ചെയ്യുക കേട്ടോ. ഇതാണ് കൺസിസ്റ്റൻസി, കുറച്ചൊന്ന് ലൂസായിട്ടിരിക്കുന്ന കൺസിസ്റ്റൻസി. ഈ കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്നിങ്ങനെ ഉടച്ചും കൊടുക്കാം. നമുക്ക് ഒഴിച്ചു കൊടുക്കാം ഈ പാത്രത്തിലേക്ക്, ഈ ഗ്ലാസ്സിലേക്ക്. ഏതിലേക്കാണോ നിങ്ങൾ എടുത്തു വെക്കാൻ ഉദ്ദേശിക്കുന്നത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. മിൽക്ക് മെയ്ഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ടേസ്റ്റി ആൻഡ് യമ്മി. നമ്മുടെ യമ്മി മിൽക്ക് മെയ്ഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുതേ. ഇനി പുതിയൊരു വിഭവമായി കാണുന്നവരേക്കും ബൈ, ടേക്ക് കെയർ.